1994 എൻ്റെ ഒരു സായൂജ്യം എന്ന് പറയുന്ന ഒരു ആൽബം ഇറങ്ങുന്നത്. 90s ഞാൻ സംഗീത രംഗത്തേക്ക് സജീവമായി കടന്നു വരുന്നത്. പക്ഷേ കാസറ്റ് രംഗത്ത് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ആ നാളുകളിൽ ഒരു ഗാനമാണ് ജീവിത തോണി. തുഴഞ്ഞു തുഴഞ്ഞു തളർന്നപ്പോൾ തുണയായി വന്നവൻ യേശു. ഈ ഗാനം എഴുതിയത് ജോസഫ് പാമ്പക്കലച്ചൻ. അച്ഛനും വരാപ്പുഴ ദേശത്ത് താമസിക്കുന്ന ഒരു ഷീബ എന്ന് പറയുന്ന ഒരു സഹോദരിയാണ്. രണ്ടു പേര് ചേർന്നിട്ടാണ് ഈ പാട്ട് എഴുതുന്നത്. ഞാനത് കമ്പോസ് ചെയ്തു. 5-6 മിനിറ്റ് കൊണ്ട് പാട്ട് കമ്പോസ് ചെയ്ത് കഴിഞ്ഞു. പിന്നീട് അത് സായൂജ്യം എന്ന ആൽബത്തിലൂടെ അത് ഇറങ്ങി. കെ ജി മാർക്കോസും ദലീമയും ഈ പാട്ട് പാടി. ഒരുപക്ഷെ നിങ്ങളിൽ ചിലരൊക്കെ അത് കേട്ട് കാണും. ആ ഗാനമാണ് ഇന്നിവിടെ ഞാൻ പാടുന്നത്. എല്ലാം ദൈവമഹത്വത്തിനുണ്ട്. ജീവിതമാകുന്ന തോണി തുഴഞ്ഞു തുഴഞ്ഞു തളർന്നപ്പോൾ തുണയായി വന്നവൻ ഒരുവൻ മാത്രമേ ഉള്ളൂ, അത് യേശുവാണ്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഒരു മേഖലയിലൂടെ ഏതെങ്കിലുമൊക്കെ ദുഃഖകരമായ മേഖലയിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടെങ്കിലും അവിടെയൊക്കെ അമരക്കാരനായിട്ട് ഒരുവനുണ്ടായിരുന്നു. ഒരുപക്ഷെ നമ്മൾ അറിയാതെ പോയ ആ സത്യം പലപ്പോഴും നമ്മുടെ പിന്നാലെയുണ്ട്, ഇന്നും നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മൾ അറിയാതെ പോകുന്ന ആ സത്യത്തിന്റെ പേരാണ് യേശു. ആ നസ്രയനായ യേശു ക്രിസ്തുവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തി ഈ ഗാനം നമുക്കൊന്ന് കേൾക്കാം. ആണോ
നിമിഷങ്ങളിൽ മുങ്ങിത്താഴുമെന്നെ കോഴിയിടുന്നവനേശു. ജീവിതത്തോണി കുഴഞ്ഞു തുഴഞ്ഞു തളർന്നപ്പോ തുണയായ വന്നവനേശു. ദുഃഖത്തിൻ ചുഴി മുങ്ങി മുങ്ങി മുങ്ങിത്താണപ്പോ തീരം ചിന്തവനേശു. ജീവിതത്തോണി തുഴഞ്ഞു തുഴഞ്ഞു തളർന്നപ്പോ